ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷൈനീസ്ക്ക് ചെല്ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാടൻ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ കാടമുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഉണക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് തളിച്ചതിന് ശേഷം ഈ സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ സവാളയ്ക്കകത്ത് ഉപ്പ് പെരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കുള്ളൊരു കുഞ്ഞ് വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർക്കുന്ന ഒരു കുഞ്ഞ് വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഒരു വലിയ തക്കാളിയുടെ പകുതി തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ആ ഒരു എണ്ണയെന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചേർക്കേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ചില ആൾക്കാർ മല്ലിപ്പൊടി അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. ഇപ്പം ഞാനിവിടെ വളരെ കുറച്ച് മാത്രം മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിവിടെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് പച്ചമണം മാറി നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഈ സമയത്ത് 1/2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, അതായത് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നമ്മുടെ ഈ കൂട്ട് നമുക്കൊന്ന് ഗ്രേവി ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു ഗ്രേവി ടൈപ്പ് ആക്കിയെടുക്കാം. ഒരു സെമി ഗ്രേവി, ആ ഒരു ടൈപ്പ് മതി. അതുവരേക്കും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഗ്രേവി ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം, അതായത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം കൂടി മിക്സാക്കിയുള്ള പൊടിയാണ്. ഇനി ചേർക്കേണ്ടത് മല്ലിയിലയാണ്. നമുക്ക് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും 1-2 മിനിറ്റ് ഒന്ന് തിളച്ച് വരണം. ആ സമയത്താണ് നമുക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുട്ടകൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എന്താ ഗ്രേവി ഏകദേശം നല്ലൊരു പരുവത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ എഗ് റോസ്റ്റിൻ്റെ ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് കുഞ്ഞു കുഞ്ഞു മുട്ടകൾ ചേർത്ത് കൊടുക്കാം.
അതായത് കാടമുട്ട. നമുക്ക് കാടമുട്ട ഇട്ടതിന് ശേഷം ആ ഗ്രേവിയും ഈ മുട്ടയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പോ എരിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് എല്ലാം കറക്റ്റിന് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പോ എരിയോ എന്തിന് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ എഗ്ഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പോഴേ നമ്മുടെ റോസ്റ്റിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ എന്താ കണ്ടോ, എല്ലാം അതായത് ആ വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ എഗ്ഗ് റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, അതുപോലെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ചോറിനോടെയും അതുപോലെ ചപ്പാത്തി, അപ്പം ഒക്കെ കഴിക്കാനൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പം നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ കുഞ്ഞൻ എഗ്ഗ് റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ വരും, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ കിട്ടുന്നതായിരിക്കും. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. ബൈ ഫ്രം ഷൈനീസ് കിച്ചൺ. താങ്ക് യു.